ഹായ് ഹലോ, വെൽക്കം ബാക്ക് ടു എ ചാനൽ. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ ട്രീറ്റ്മെൻറ്റാണ്, ഹെന്ന പാക്ക് ഉപയോഗിച്ചിട്ടുള്ള ഒരു ഹെയർ ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ ഈ ഹെയർ ട്രീറ്റ്മെൻറ്റ് പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കിത് ഒറ്റ പ്രാവശ്യം യൂസ് ചെയ്യുന്നത് കൊണ്ടിട്ട് നമ്മളുടെ നരച്ച മുടി മുഴുവൻ കറുത്തായിട്ട് മാറുകയോ അല്ലെങ്കിൽ ഡാർക്ക് ബ്രൗൺ ആയി മാറുകയോ ഒന്നുമില്ല. ഇതൊരു ട്രീറ്റ്മെൻ്റ് എന്ന് പറയുമ്പോൾ അത് കുറച്ച് നാൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മാത്രമേ നമ്മൾക്ക് ഈ ഒരു ഗ്രേ ഹെയറിൻ്റെ പ്രോബ്ലമും പിന്നെ മുടി കൊഴിച്ചിലും എല്ലാം പരിഹരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യുന്നതിലൂടെ തന്നെ നമുക്ക് മുടി കൊഴിച്ചിൽ, താരൻ ഇതൊക്കെ മാറിയിട്ട് മുടിയുടെയും സ്കാൽപ്പിൻ്റെയൊക്കെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ടും മുടി നന്നായിട്ട് വളരാനായിട്ടും പിന്നെ അകാലനര പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കിയെടുക്കാനായിട്ടും സാധിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇത് പ്രിപ്പയർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂണോളം കരിഞ്ചീരകത്തിൻ്റെ പൊടിയാണ് ആദ്യമായിട്ട് എടുക്കുന്നത്. അപ്പോൾ കരിഞ്ചീരകം നമുക്ക് വീട്ടിൽ തന്നെ പൊടിച്ചെടുത്താൽ മതി. നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഉലുവ പൊടിച്ചതാണ്. അതും ഒരു ടേബിൾ സ്പൂൺ തന്നെയാണ് എടുത്തേക്കുന്നത്, വീട്ടിൽ തന്നെ പൊടിച്ചെടുത്താണ് കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് വേണ്ടത് ബ്രിംഗരാജ് പൗഡറാണ്. അപ്പോൾ ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. എല്ലാം ഓരോ ടേബിൾ സ്പൂണാണ് ഇവിടെ എടുക്കുന്നത്. ഇനി നെക്സ്റ്റ് വന്നിട്ട് നെല്ലിക്കയുടെ പൗഡറാണ്. അപ്പോൾ പറ്റുന്ന ലിങ്ക്സൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ഇനി നമുക്ക് വേണ്ടത് ഹെന്ന പൗഡറാണ്. ഹെന്ന പൗഡർ നിങ്ങളുടെ ഹെയറിൻ്റെ ലെങ്ത്തൊക്കെ അനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂണോളം ഹെന്ന പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് തേയില പൗഡർ, നല്ല കൂടുതലിട്ടിട്ട് തിളപ്പിച്ച നല്ല സ്ട്രോങ് ആയിട്ടുള്ള കട്ടൻ ചായയാണ്. ഇനി ഇതുപയോഗിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ഒരു 1/2 ടീസ്പൂൺ നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കാം. ചിലർക്ക് ഹെന്ന പാക്കൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേനും കോൾഡ് പോലുള്ള സംഭവങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാനായിട്ട് നമ്മൾ ഈ ഒരു പാക്ക് മിക്സ് ചെയ്യുന്ന സമയത്ത് 1 ടീസ്പൂൺ ലിക്കറൈസ് അതായത് ഇരട്ടിമധുരത്തിൻ്റെ പൗഡറോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ കറിയാമ്പോ ഗ്രാമ്പോ ഉണ്ടാവുമല്ലോ അതൊന്ന് പൊടിച്ചിട്ട് അതിൻ്റെ പൗഡർ ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുത്താലോ ആ ഒരു പ്രശ്നം ഒരു പരിധിവരെ ഒഴിവാക്കാൻ പറ്റും. ഇനി നമുക്കിതൊന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പരത്തി വെച്ച് കൊടുക്കാം. അതായത് ആ ഒരു ചട്ടിയുടെ എല്ലാ ഭാഗങ്ങളിലും ഈ ഒരു മിക്സ്ചർ ആവുന്ന രീതിയിൽ ഒന്ന് പരത്തി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊരു മൂടിപാത്രം വെച്ചിട്ടൊന്ന് മൂടി വെച്ചേക്കാം. എന്നിട്ട് ഇത് നമുക്ക് നെക്സ്റ്റ് ഡേ മാത്രമേ ഇനി ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ, അപ്പോഴേക്കും എടുക്കാം. ഇപ്പോൾ നെക്സ്റ്റ് ഡേ നമ്മൾ നോക്കുമ്പോഴത്തേനും നമുക്ക് ഈ ഒരു പാക്ക് കുറച്ചും കൂടി ഒരു ഡാർക്ക് കളർ അയക്കണ പോലെ കാണാൻ പറ്റും. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് പാലും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തിളപ്പിക്കാത്ത പച്ചപ്പാലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്നും കൂടി മിക്സ് ചെയ്യാം. പാൽ ആഡ് ചെയ്യാൻ കാരണം ഹെന്ന പാക്ക് ആയതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ മുടിയിൽ കുറച്ച് ഡ്രൈയിങ് ആയിരിക്കുള്ളൂ. അപ്പോൾ ആ ഒരു ഡ്രൈനെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് പാൽ ആഡ് ചെയ്തത്. അപ്പോൾ ഇത് ഈ പാക്ക് ഇങ്ങനെ യൂസ് ചെയ്തപ്പോഴാണ് എനിക്ക് കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത്. ഇതൊന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തലമുടിയിലേക്കും സ്കാൽപ്പിലേക്കും ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് 1 മണിക്കൂറോ 2 മണിക്കൂറോ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം സാധാരണ വെള്ളത്തിൽ കഴുകിക്കളഞ്ഞാൽ മതി. ഷാമ്പു ഒന്നും അന്നത്തെ ദിവസം ഉപയോഗിക്കരുത്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ ഒരു പാക്ക് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സ്കാൽപ്പും ഹെയറൊക്കെ നല്ല ക്ലീൻ ആയിരിക്കണം. എണ്ണയോ ഒഴുക്കൊന്നും ഉണ്ടാവരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തലേദിവസം തന്നെ നമ്മളുടെ മുടിയൊന്ന് ഷാമ്പു ഒക്കെ ചെയ്ത് നല്ല ക്ലീനാക്കി വെച്ചാൽ മതി. എന്നിട്ട് ഈ പാക്ക് കഴുകിക്കളഞ്ഞതിന് ശേഷം നമ്മൾക്ക് വേണമെങ്കിൽ മുടി ഒത്തിരി ഡ്രൈ ആയിട്ട് തോന്നുവാണെങ്കിൽ കുറച്ച് ഓയിൽ നമുക്കൊന്ന് മുടിയുടെ നീളത്തിൽ മുടിയുടെ ലെങ്ത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ നെക്സ്റ്റ് ഡേ നമുക്ക് സാധാരണ പോലെ എണ്ണയൊക്കെ അപ്ലൈ ചെയ്യുകയും ഷാമ്പു ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്യുകയൊക്കെ ചെയ്യാം, ഒരു കുഴപ്പമില്ല. നമുക്ക് ഈ ഒരു ഹെന്ന പാക്ക് 2 ആഴ്ച കൂടുമ്പോൾ ഒരു പ്രാവശ്യം ആ ഒരു രീതിയിൽ മാത്രം ഉപയോഗിച്ചാൽ മതി. മുടിയൊക്കെ വളരാനായിട്ടും മുടിയുടെ ഗ്രേയിങ് അതായത് നര മാറാനായിട്ടൊക്കെ വളരെ നല്ലതാണ്. പക്ഷേ കുറച്ച് നാൾ ഉപയോഗിച്ചാൽ മാത്രമേ ഇതിൻ്റെ ഫുൾ റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതും കൂടി ഒന്ന് ഓർമ്മ വെച്ചേക്കുക. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും സ്റ്റേ ഹാപ്പി, സ്റ്റേ ബ്യൂട്ടിഫുൾ.